ഇത് പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ, തിരുവനന്തപുരത്തിന്റെ സ്വന്തം പാളയം പള്ളി. പാളയം ജുമാ മസ്ജിദും ഗണപതി ക്ഷേത്രവും കണ്ണിമാര മാർക്കറ്റും കേരള യൂണിവേഴ്സിറ്റിയും കേരള നിയമസഭയും ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയവും ചേർന്ന പാളയത്തിന്റെ പ്രധാന ഐക്കണുകളിൽ ഒന്നുകൂടിയാണ് സെന്റ് ജോസഫ് കത്തീഡ്രൽ. പാളയത്തിലേക്ക് ഏതൊരാളും പൊതുപാതയിലൂടെ കടന്നു വരുമ്പോൾ ആദ്യം കാണുന്ന ഐക്കണും പാളയം പള്ളിയാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ദേവാലയത്തിന്. പക്ഷെ ഇന്നിവിടെ പറയാൻ പോകുന്നത് ആ പ്രത്യേകതകളൊന്നുമല്ല, ഒരു രാത്രിയിൽ പാളയം പള്ളിക്ക് കൈവന്ന മറ്റൊരു വിശേഷത്തെ പറ്റിയാണ്. പാളയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടവും ഈ ദേവാലയമാണ്. പാളയത്തിന്റെ ഏതു വശത്തു നിന്ന് നോക്കിയാലും പാളയം പള്ളി വ്യക്തമായി കാണാം. ഒരുപാട് സിനിമാ ഫ്രെയിമുകളിലും പാളയം പള്ളി മിന്നി മറഞ്ഞിട്ടുണ്ട്. മുൻപ് വിക്ടോറിയ മാതൃകയിൽ ചുവപ്പ് നിറമായിരുന്നു പള്ളിക്ക്, പിന്നീട് വെള്ള നിറമാക്കിയതാണ്. അങ്ങനെ വിവിധ കാലഘട്ടങ്ങളിൽ പാളയം പള്ളിക്ക് പല മാറ്റങ്ങളും കൈവന്നിട്ടുണ്ട്. വിശേഷ ദിവസങ്ങളിലും പാളയം പള്ളി പുതിയ വേഷപകർച്ച അണിയാറുണ്ട്. അത്തരത്തിൽ ഒരു രാത്രിക്ക് പാളയം പള്ളിക്ക് പുതിയ രൂപം കൈവന്നിരിക്കുകയാണ്. ഒരു രാത്രി സമയത്ത് പാളയം വഴി പോയപ്പോഴാണ് ദൂരെ നിന്ന് പാളയം പള്ളി വിവിധ നിറങ്ങളിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്നത് കണ്ടത്. പള്ളിയുടെ അടുത്തേക്കൊന്ന് പോയി നോക്കി. അടുത്തെത്തിയതും നല്ല ഒന്നൊന്നര കാഴ്ചയായിരുന്നു അത്. പാളയം പള്ളി മൊത്തത്തിൽ ഒരു പ്രകാശവലയത്തിൽപ്പെട്ട അവസ്ഥയാണ്. റോട്ടിലൂടെ വരുന്നവരും പോകുന്നവരുമൊക്കെ വണ്ടി നിർത്തി പള്ളിക്കകത്തും പുറത്തും നിന്ന് വീഡിയോയും ഫോട്ടോയും എടുത്ത് തകർക്കുകയാണ്. ഈ വർഷത്തെ തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് പാളയം പള്ളിക്ക് ഈ നിറപ്പകിട്ട് കൈവന്നത്. മാർച്ച് 10 മുതൽ 20 വരെയാണ് തിരുനാൾ. എല്ലാ പെരുന്നാളിനും പാളയം പള്ളി അലങ്കരിക്കപ്പെടാറുണ്ടെങ്കിലും ഇത്തരത്തിൽ ഒരു മൂല പോലും വിടാതെ മുഴുവനായും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കുന്നത് ഇത് ആദ്യമായിട്ടാണത്രേ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തിന് ഇത് പുതിയ കാഴ്ചയാണ്. എന്തായാലും വൈകുന്നേരമായാൽ പാളയം പള്ളിക്ക് മുന്നിൽ ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ്. പള്ളിയുടെ ഒരു ഭാഗത്തും ലൈറ്റ് എത്താത്ത സ്ഥലമില്ല എന്ന് പറയാം. എല്ലാ നിറങ്ങളും ഇടകലർന്ന് ഓരോ നിമിഷവും പാളയം പള്ളിക്ക് പുതിയ വേഷപകർച്ച അണിയുകയാണ്. ചാനൽ വർക്കുകളും DJ നൈറ്റ് തുടങ്ങി മറ്റു വലിയ സ്റ്റേജ് ഷോകളും വർണ്ണാഭമാക്കുന്ന തിരുവനന്തപുരത്തെ തന്നെ മികച്ച പ്രൊഫഷണൽ ലൈറ്റ് ഡെക്കറേഷൻ ടീമാണ് പാളയം പള്ളിയെ രാത്രിയിൽ തിളക്കമുള്ളതാക്കി അണിയിച്ചൊരുക്കിയത്. പള്ളിയുടെ പരിസരത്താകെയും കൊടിമരത്തിലുമെല്ലാം ലൈറ്റ് വർക്കുകളാണ്. എന്തായാലും സംഭവം ഗംഭീര കളറായിട്ടുണ്ട്. ആഘോഷങ്ങൾ എപ്പോഴും അങ്ങനെയാണല്ലോ, നല്ല പോലെ കളറാവണം. എല്ലാം നിഷേധിച്ച വലിയൊരു മഹാമാരിക്ക് ശേഷം പള്ളിമുറ്റങ്ങളും അമ്പലപ്പറമ്പുകളും ഉത്സവ ആരവത്തിലേക്ക് ഉണരുകയാണ്. പാളയത്തിലും ഇപ്പോൾ ആഘോഷത്തിന്റെ രാവുകളാണ്. ദൂരെ നിന്ന് തന്നെ രാത്രി സമയത്തും പാളയം പള്ളി ഇപ്പോൾ കണ്ണിലുടക്കും. ഇതിലൂടെ ഒന്ന് പാസ് ചെയ്തു പോയാലോ? പള്ളിക്ക് അപ്പുറത്തെത്തിയാലും വണ്ടിയുമായി തിരിച്ചു വന്ന് കാഴ്ചയും കണ്ട് ഒരു ഫോട്ടോയും എടുത്ത് ആർക്കും മടങ്ങാൻ സാധിക്കൂ. അത്രയ്ക്ക് അടിപൊളിയാണ് ഇപ്പോൾ പാളയം പള്ളി. പള്ളിയെ കടന്നു പോയിട്ടും വണ്ടിയുമായി തിരിച്ചു വന്ന് ഫോട്ടോ എടുക്കുന്ന ഒരുപാട് പേരെ ഞാൻ അവിടെ കണ്ടു. ആഘോഷങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. കുറെ നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ വർണ്ണങ്ങൾ നിറഞ്ഞ ആഘോഷരാവ് നാം ഓരോരുത്തരും കാണുന്നത്. ഒരുപക്ഷെ കോവിഡ് മുടക്കിയ ആഘോഷങ്ങൾ പൂർവാധികം ഗംഭീരമായി തിരിച്ചുവന്നു എന്ന മുന്നറിയിപ്പ് കൂടിയാണ് പാളയം പള്ളിയുടെ ഈ വർണ്ണക്കാഴ്ച ലോകത്തോട് പറയുന്നത്. ഉത്സവാരവങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളം. കുറച്ചു നാളുകളായി മുടങ്ങിപ്പോയവയെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കണം. ആളും ആരവവും മേളവുമെല്ലാം അടങ്ങുന്ന നാം എല്ലാം സന്തോഷത്തോടെ മാത്രം കണ്ട ഒരു നാടിന്റെ മൊത്തം ആഘോഷങ്ങളായ പെരുന്നാളും ഉത്സവങ്ങളുമെല്ലാം പുതിയൊരു നാളെയിൽ പുനർജനിക്കട്ടെ. പാളയം പള്ളിയുടെ ഈ വർണ്ണക്കാഴ്ച പുതിയ ആഘോഷങ്ങളുടെ ഓർമ്മപ്പെടുത്തലാവട്ടെ.